ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കളിപ്പാട്ടം അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. യെസ്, ടോയ്സ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഞാൻ വലിയ കുട്ടിയായില്ല പിന്നെ എന്തിനാണ് എനിക്ക് ഈ കളിപ്പാട്ടങ്ങളെന്ന്? നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ആർക്കെങ്കിലും ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ സാധിക്കുന്ന കളിപ്പാട്ടങ്ങളായിരിക്കാം. അല്ലെങ്കിൽ ഈ കളിപ്പാട്ടങ്ങൾ എന്നൊക്കെ പറയുന്ന സംഭവത്തിന് നമുക്ക് അതിന് വയസ്സൊന്നുമില്ല. ഏത് കളിപ്പാട്ടമാണ് നമ്മളാണെങ്കിൽ ഒരു ഉത്സവ പറമ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ കളിപ്പാട്ടങ്ങൾ നോക്കും. അപ്പോൾ ഇന്ന് അങ്ങനത്തെ 2 കളിപ്പാട്ടങ്ങളാണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ബൾക്ക് ക്വാണ്ടിറ്റി നമ്മൾ മേടിച്ചിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരാം കേട്ടോ. കിട്ടിയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്ന 2 കളിപ്പാട്ടങ്ങളാണ്. ആദ്യം തന്നെ ഈ കളിപ്പാട്ടം നമുക്ക് അൺബോക്സ് ചെയ്യാം. ഈ കളിപ്പാട്ടം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇതെന്താണ്. ഇതിനകത്ത് ഒരു പ്ലേറ്റ് ആണുള്ളത്. ഓക്കെ, പ്ലേറ്റ് ആണുള്ളത്. അപ്പോൾ ആ ഫോട്ടോയിൽ തന്നെ എന്താണ് സംഭവം എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ കാണുന്നത് എന്താണ് മക്കളെ? ഇത്രയും പ്ലെയിൻ 9 പ്ലെയിനാണ് നമുക്ക് ഈ ഒരു പാക്കറ്റിൽ വരുന്നത് കേട്ടോ. 3 കളർ വീതമാണ്. 3 ഓറഞ്ച്, 3 ബ്ലൂ, 3 റെഡ് എന്നുള്ള രീതിയിലാണ് കളറും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. സോ എന്തായാലും നമുക്ക് ഒരു പ്ലെയിൻ ഇതിന്ന് എടുത്തേക്കാം. ഫസ്റ്റ് കാണുന്ന ആ ഒരു പ്ലെയിൻ തന്നെ എടുക്കാം. ഓക്കെ, ഈ പ്ലെയിൻ എടുത്തു. ഇനി ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇവിടെ മാറ്റി വെക്കാം. മാറ്റി വെച്ചതിന് ശേഷം എന്താണ് ഈ ഒരു പ്ലെയിൻ്റെ പ്രത്യേകത എന്ന് നോക്കാം. ബിൽഡ് ക്വാളിറ്റി, വളരെ മികച്ചൊരു ബിൽഡ് ക്വാളിറ്റി, അല്ലെങ്കിൽ മികച്ച ഒരു പ്ലാസ്റ്റിക് കൊണ്ടാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു പ്രീമിയം ലുക്ക് നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. യെസ്, ഒബ്വിയസ്ലി ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇതിൻ്റെ നമ്മളിങ്ങനെ വലിച്ചു വിടുന്ന പോലത്തെ ഒരു സെറ്റപ്പാണ് കേട്ടോ. വലിച്ചു വിടുന്ന പോലത്തെ ഒരു സെറ്റപ്പാണ്. നല്ല രീതിയിലുള്ള റൊട്ടേഷനും കാര്യങ്ങളും ഇതിനകത്ത് കിട്ടുന്നുണ്ട്. ഈ ഫ്രണ്ട് വീല് ഫ്രീ വീലാണ്. ഇനി ഇതിൻ്റെ പ്രത്യേകത ഇത് മാത്രമാണോ? ഇതിൻ്റെ പ്രത്യേകത ഇത് മാത്രമല്ല. സാധാരണ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇടിക്കുകയാണെങ്കിൽ അത് തവിട് പൊടിയാവാണ് ചെയ്യുക. പക്ഷേ ഇതിനകത്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബട്ടണിൽ പോയിട്ട് തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇതിങ്ങനെ പൊന്തി വരും. ഇതാണ് ഈ ഒരു പ്ലെയിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. അത് എടുത്തു പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രൊഡക്റ്റിനും അത്ര ഒരു പ്രൈസ് നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റി ഉണ്ട് എന്ന് പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ കുട്ടികൾക്ക് കളിപ്പാട്ടം മേടിച്ചു കൊടുക്കുമ്പോൾ അവർ തവിട് പൊടിയാവുന്ന ഭിത്തിയിലൊക്കെ ഇങ്ങനെ ഇടിക്കുമ്പോഴാണ് ഇത് ഭിത്തിയിൽ പോയി ഇടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ പൊന്തി വരും. സോ എന്തായാലും നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. സോ ഇത് ആമസോണിലുണ്ട്, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയാണ് കേട്ടോ അത്. ഓക്കെ, അപ്പോൾ നമുക്കിനി രണ്ടാമത്തെ പ്രൊഡക്റ്റിലേക്ക് പോകാം. എന്താണ് രണ്ടാമത്തെ പ്രൊഡക്റ്റ് എന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത്തെ പ്രൊഡക്റ്റും ഒരു ടോയ് ആണ്. ഈ ഒരു ടോയ് എന്ന് പറയുന്നത് പക്ഷികളാണ് ഇതിനകത്തുള്ളത്. ഓക്കെ, പക്ഷികൾ ചലിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. എന്തായാലും നമുക്ക് ഇതൊരു അൺബോക്സിങ് നടത്തിയേക്കാം. യെസ്, ഇതിനകത്ത് 4, 4, 8, 12 പക്ഷികളാണ്. നേരത്തെ ഉണ്ടായിരുന്നതിൽ നമുക്ക് 9 എണ്ണം ഉണ്ടായിരുന്നെങ്കിൽ ഇതിൽ 12 എണ്ണം ഉണ്ട്. ഇതിൽ അത്യാവശ്യം 2-3 കളറുകൾ വേരിയൻറ്റിലാണ് ഈ സംഭവം വന്നിട്ടുള്ളത്. ഈ ഒരു പെട്ടിയിൽ 3 കളർ വേരിയൻറ്റിലാണ് വന്നിരിക്കുന്നത്. സോ എന്തായാലും നമുക്ക് ആദ്യത്തെ ഒരു പക്ഷീനെ നമുക്ക് അൺബോക്സ് ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് നമുക്ക് നോക്കാം. സോ നല്ലൊരു പാക്കിങ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇതിനകത്ത് വന്നിട്ടുള്ളത്. സോ ഒരു പക്ഷീനെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ പക്ഷീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തല നമുക്കിപ്പോൾ റൊട്ടേറ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അത് കുറച്ചൊന്ന് റൊട്ടേറ്റ് ചെയ്യണമായിരുന്നു. ഓയ്യോ ഗൈസ്, കറണ്ട് പോയതാണ്, അതാണ് വെളിച്ചം വാങ്ങിയത്. കണ്ടോ, ഇത് നല്ല ദൂരം പോവും. നല്ല രീതിയിൽ തിരിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ പോവും. പിന്നെ ബിൽഡ് ക്വാളിറ്റി ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് വീണപ്പോൾ തന്നെ മനസ്സിലായില്ലേ. പിന്നെ ബിൽഡ് ക്വാളിറ്റി ഇത് അങ്ങനെയൊന്നും തവിട് പൊടിയാകുന്ന ഒരു സംഭവം ഒന്നല്ല കേട്ടോ. പിന്നെ ആ ഒരു സൗണ്ട് നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും. നല്ലൊരു പ്രീമിയം ക്വാളിറ്റി സാധനം തന്നെയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒരു ഡ്യൂറബിലിറ്റി ടെസ്റ്റും സ്ട്രെങ്ത് ടെസ്റ്റും ഒക്കെ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ സ്ട്രെങ്ത്തും ഡ്യൂറബിലിറ്റി ടെസ്റ്റൊക്കെ ചെയ്യാം. പിന്നെ എന്തായാലും അടിപൊളി സംഭവമാണ്. ഇതൊരു 2 പാക്കറ്റ് കണ്ടപ്പോൾ അങ്ങനെ മേടിച്ചതാണ്. ഇനി ഇതുപോലത്തുള്ള നമ്മുടെ ടോയ്സിൻ്റെ അൺബോക്സിങ് കാര്യങ്ങളും വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തു. നമുക്ക് പുതിയ ടോയ്സ് ആയിട്ടൊക്കെ വരാം. നിങ്ങൾ വലിയ ആൾക്കാരായി ഈ ടോയ്സിൻ്റെ വീഡിയോ കാണാൻ പറ്റില്ല എന്നൊന്നും ചിന്തിക്കേണ്ട കേട്ടോ. എല്ലാവർക്കും ഈ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.